എല്ലാ സുഹൃത്തുക്കൾക്കും കേരള പി എസ് സി ട്രിക്സ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കേരള ഭൂമിശാസ്ത്രവുമായി ബന്ധപ്പെട്ട എസ് സി ആർ ടി പാഠഭാഗമാണ്. അഞ്ചാം ക്ലാസ്സിലെ പത്താമത്തെ ചാപ്റ്റർ കേരളക്കരയിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പാഠഭാഗമാണ്. ഒരുപാട് ചോദ്യങ്ങൾ വരുന്ന ഒരു ചാപ്റ്ററാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ചാപ്റ്റർ ഇന്ന് നോക്കാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ക്ലാസ്സുകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ഒക്കെ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. ക്ലാസ്സുകളുടെ നോട്ട്സ് ലഭിക്കുന്നതിന് വേണ്ടി എല്ലാവരും നമ്മുടെ ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്താൽ മതി. ടെലഗ്രാം ചാനലിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. എല്ലാവരും ജോയിൻ ചെയ്യുക. ഓക്കെ, കേരളത്തിൻ്റെ സ്ഥാനമാണ് ആദ്യം പറയുന്നത്. നമുക്കറിയാം ഇന്ത്യയുടെ തെക്കേ അറ്റത്തായിട്ട് കിഴക്ക് പശ്ചിമഘട്ടത്തിനും പടിഞ്ഞാറ് അറബിക്കടലിനും ഇടയിലായിട്ടാണ് കേരളം സ്ഥിതി ചെയ്യുന്നത്. ഈ ഒരു സ്ഥാനം എപ്പോഴും ചോദിക്കുന്നതാണ്. ഇന്ത്യയുടെ തെക്കേ അറ്റത്തായി കിഴക്ക് എന്താണ് സ്ഥിതി ചെയ്യുന്നത്? കിഴക്ക് പശ്ചിമഘട്ടമാണ്, പടിഞ്ഞാറ് ഭാഗത്ത് അറബിക്കടലുമാണ്. കിഴക്ക് പശ്ചിമഘട്ടത്തിനും പടിഞ്ഞാറ് അറബിക്കടലിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന ഭൂപ്രദേശമാണ് കേരള സംസ്ഥാനം. ഇത് കേരളത്തിൻ്റെ ഭൂപടമാണ്. കേരളത്തിൽ കേരളത്തിൻ്റെ അയൽ സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണ്? കേരളത്തിൻ്റെ അയൽ സംസ്ഥാനങ്ങൾ എന്ന് പറയുന്നത് തമിഴ്നാട്, അതുപോലെ തന്നെ കർണാടക. കർണാടകയും തമിഴ്നാടും കേരളത്തിൻ്റെ അയൽ സംസ്ഥാനങ്ങളാണ്. കേരളത്തിൽ എത്ര ജില്ലകളുണ്ട്? 14 ജില്ലകളാണ് കേരളത്തിലുള്ളത്. കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല ഏതാണ്? ആലപ്പുഴയാണ് കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല, എപ്പോഴും ചോദിക്കാറുണ്ട്. അതുപോലെ കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഏതാണ്? പാലക്കാടാണ് കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല. ഏറ്റവും വലിയ ജില്ല പാലക്കാട്, ഏറ്റവും ചെറിയ ജില്ല ആലപ്പുഴ. കടൽത്തീരം ഇല്ലാത്ത ജില്ലകൾ ഏതൊക്കെയാണ്? കേരളത്തിൽ കടൽത്തീരം ഇല്ലാത്ത ജില്ലകളാണ് വയനാട്, അതുപോലെ പാലക്കാട്, കോട്ടയം, ഇടുക്കി, പത്തനംതിട്ട. വയനാട്, പാലക്കാട്, കോട്ടയം, ഇടുക്കി, പത്തനംതിട്ട എന്നീ 5 ജില്ലകൾക്കാണ് കടൽത്തീരം ഇല്ലാത്തത്. അപ്പോൾ കടൽത്തീരം ഇല്ലാത്ത ജില്ലകൾ എത്രയെണ്ണം ഉണ്ട്? 5 ജില്ലകളാണ്. കടൽത്തീരമുള്ള ജില്ലകൾ 9 എണ്ണവുമാണ് ഉള്ളത്. അടുത്തതായിട്ട് കേരളത്തിൻ്റെ ഭൂപ്രകൃതിയെക്കുറിച്ച് നോക്കാം. സമുദ്രനിരപ്പിൽ നിന്നുള്ള ഉയരത്തിൻ്റെ അടിസ്ഥാനത്തിൽ കേരളത്തിൻ്റെ ഭൂപ്രകൃതിയെ 3 തരംതിരിക്കുന്നത്. ഏതൊക്കെയാണ്? മലനാട്, ഇടനാട്, അതുപോലെ തീരപ്രദേശം. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? സമുദ്രനിരപ്പിൽ നിന്നുള്ള ഉയരത്തിൻ്റെ അടിസ്ഥാനത്തിൽ കേരളത്തിൻ്റെ ഭൂപ്രകൃതിയെ എത്രയായിട്ട് തിരിക്കുന്നു? 3 തരംതിരിക്കുന്നു. ഏതൊക്കെയാണ്? മലനാട്, ഇടനാട്, തീരപ്രദേശം എന്നിവയാണ്. അതിവിടെ ഒരു മാപ്പിൽ കാണിച്ചിട്ടുണ്ട്. ഈ ഒരു ബ്രൗൺ കളറിൽ ഈ കൊടുത്തിരിക്കുന്നതാണ്, ഇതാണ് മലനാട് എന്ന് പറയുന്നത്. ഈ ഗ്രീൻ കളറിൽ കൊടുത്തിരിക്കുന്നത് ഇടനാടാണ്. യെല്ലോ കളറിൽ കൊടുത്തിരിക്കുന്നത് തീരപ്രദേശവുമാണ്. ഓക്കെ, ഇനി ഓരോന്നും ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നുണ്ട്. ആദ്യം മലനാടിനെ കുറിച്ചാണ് പറയുന്നത്. ഈ ഒരു ഭാഗത്തു നിന്ന് എപ്പോഴും ചോദ്യങ്ങൾ വരുന്നതാണ്. കഴിഞ്ഞ 10th മെയിൻസിനൊക്കെ സ്റ്റേറ്റ്മെൻറ്റ് രീതിയിലൊക്കെ ക്വസ്റ്റ്യൻസ് വന്ന ഒരു ഭാഗമാണിത്. അപ്പം മലനാട് എന്ന് പറഞ്ഞാൽ സമുദ്രനിരപ്പിൽ നിന്നും എത്ര മീറ്ററിൽ കൂടുതലാണ്? ഏകദേശം 75 മീറ്ററിൽ കൂടുതൽ ഉയരമുള്ള ഭൂപ്രദേശങ്ങളെയാണ് മലനാട് എന്ന് പറയുന്നത്. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 75 മീറ്ററിൽ കൂടുതൽ ഉയരമുള്ള പ്രദേശമാണ് മലനാട്. മലനാട് എന്ന് പറയുമ്പോൾ പേരിൽ തന്നെ ഉണ്ട്, അതിനകത്ത് എന്താണ്? മലകളാണ് അല്ലേ? നിറയെ കുന്നുകളും മലകളും ഒക്കെയുള്ള ഒരു ഭൂപ്രകൃതി വിഭാഗമാണ് ഈ മലനാട് എന്ന് പറയുന്നത്. ഈ മലനാട്ടിൽ നിന്നാണ് നമ്മുടെ മിക്ക നദികളും ഉത്ഭവിക്കുന്നത്. നദികളുടെ എല്ലാം ഉത്ഭവസ്ഥാനം എന്ന് പറയുന്നത് മലനാടാണ്. അപ്പോൾ സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 75 മീറ്ററിൽ കൂടുതൽ ഉയരമുള്ള ഭൂപ്രദേശങ്ങളാണ് മലനാട്. നദികളുടെ എല്ലാം ഉത്ഭവസ്ഥാനം എന്ന് പറയുന്നത് മലനാടാണ്. ഇനി നമുക്കറിയാം സഹ്യപർവ്വതനിര എന്നറിയപ്പെടുന്നത് ഏതാണ്? നമ്മുടെ പശ്ചിമഘട്ട മലനിരകൾ, വെസ്റ്റേൺ ഗാട്സ് ആണ് സഹ്യപർവ്വതനിര എന്ന് അറിയപ്പെടുന്നത്. പശ്ചിമഘട്ട മലനിരകൾ തെക്ക് തമിഴ്നാട് മുതൽ വടക്ക് ഗുജറാത്ത് വരെയാണ് വ്യാപിച്ചു കിടക്കുന്നത്. ഇന്ത്യയുടെ തെക്ക് ഭാഗത്ത് തമിഴ്നാട് മുതൽ വടക്ക് ഗുജറാത്ത് വരെ വ്യാപിച്ചു കിടക്കുന്നതാണ് പശ്ചിമഘട്ട മലനിരകൾ. ഈ പശ്ചിമഘട്ട മലനിരകളുടെ ഭാഗമാണ് കേരളത്തിന്റെ മലനാട് പ്രദേശം. പശ്ചിമഘട്ടം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഒരുപാട് ജീവികൾ കാണപ്പെടുന്ന ഒരു മേഖലയാണിത്. കടുവ, പുലി, വരയാട്, സിംഹവാലൻ കുരങ്ങ് ഇങ്ങനെയുള്ള ജീവികൾ, അതുപോലെ രാജവെമ്പാല ഉൾപ്പെടെയുള്ള പാമ്പുകൾ, പലതരത്തിലുള്ള പക്ഷികൾ, ചിത്രശലഭങ്ങൾ, ഇങ്ങനെയുള്ള ജീവികളെല്ലാം കാണപ്പെടുന്ന ഒരു മേഖലയാണ് പശ്ചിമഘട്ടം. ഈ പശ്ചിമഘട്ട മലനിരകളുടെ ഭാഗമാണ് കേരളത്തിൻ്റെ മലനാട് പ്രദേശം. ഇവിടെ ഫിഗർ കാണിച്ചിട്ടുണ്ട്. മലമുഴക്കി വേഴാമ്പൽ. മലമുഴക്കി വേഴാമ്പൽ എന്ന് പറയുന്നത് കേരളത്തിൻ്റെ ഔദ്യോഗിക പക്ഷിയാണ്. എപ്പോഴും ചോദിക്കുന്നതാണ് കേരളത്തിൻ്റെ ഔദ്യോഗിക പക്ഷി ഏതാണ്? മലമുഴക്കി വേഴാമ്പലാണ്. അതുപോലെ വരയാട് തമിഴ്നാടിൻ്റെ സംസ്ഥാന മൃഗമാണ്. വരയാട് തമിഴ്നാടിൻ്റെ സംസ്ഥാന മൃഗമാണ്. ഓക്കെ, ഇനി അടുത്തായിട്ട് സൈലന്റ് വാലിയെക്കുറിച്ച് ഒരു കോളം ഇവിടെ കൊടുത്തിട്ടുണ്ട്. പശ്ചിമഘട്ടത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു വനപ്രദേശമാണ് സൈലന്റ് വാലി. കേരളത്തിലെ ദേശീയോദ്യാനങ്ങളിൽ ഒന്നാണ് സൈലന്റ് വാലി.
എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് താലൂക്കിലാണ് സൈലന്റ് വാലി സ്ഥിതി ചെയ്യുന്നത്. അതിന് ഈ ഒരു പേര് ലഭിക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ അവിടെ ചീവീടുകളുടെ സാന്നിധ്യം വളരെ കുറവാണ്. ചീവീടുകൾ അപൂർവമായതുകൊണ്ടാണ് സൈലന്റ് വാലി അല്ലെങ്കിൽ നിശബ്ദ താഴ്വര എന്ന് പറയുന്ന പേര് ഇതിന് ലഭിച്ചത്. ഇനി ഇവിടെ കൂടുതലായിട്ടും കാണപ്പെടുന്നത് എന്താണ്? വംശനാശ ഭീഷണി നേരിടുന്ന സിംഹവാലൻ കുരങ്ങുകൾ ധാരാളം കാണപ്പെടുന്ന വനപ്രദേശമാണ് സൈലന്റ് വാലി. എന്തുകൊണ്ടാണ് ഈ സിംഹവാലൻ കുരങ്ങുകൾ കാണപ്പെടുന്നത്? വെടിപ്ലാവുകളുടെ സാന്നിധ്യം ഉള്ളതുകൊണ്ടാണ് സിംഹവാലൻ കുരങ്ങുകളെ സൈലന്റ് വാലിയിൽ കൂടുതലായിട്ടും കാണപ്പെടുന്നത്. അപ്പൊ സൈലന്റ് വാലിയിൽ കാണപ്പെടുന്ന വംശനാശ ഭീഷണി നേരിടുന്ന ജീവി ഏതാണ്? സിംഹവാലൻ കുരങ്ങാണ്. ഇനി അടുത്ത പ്രദേശമാണ് ഇടനാട്. ഇടനാട് എന്ന് പറഞ്ഞാൽ സമുദ്രനിരപ്പിൽ നിന്നും 7.5 മീറ്റർ മുതൽ 75 മീറ്റർ വരെ ഉയരമുള്ള ഭൂപ്രദേശങ്ങളാണ് ഇടനാട്. മലനാട് എന്ന് പറഞ്ഞാൽ സമുദ്രനിരപ്പിൽ നിന്നും 75 മീറ്ററിൽ കൂടുതൽ ഉയരമുള്ള ഭൂപ്രദേശങ്ങളാണ് ഇടനാട് എന്ന് പറഞ്ഞാൽ. സമുദ്രനിരപ്പിൽ നിന്ന് 7.5 മീറ്റർ മുതൽ 75 മീറ്റർ വരെ ഉയരമുള്ള ഭൂപ്രദേശങ്ങളാണ് ഇടനാട്ടിലുള്ളത്. ഇടനാടിന്റെ ഭാഗമായിട്ട് വരുന്നത് ചെറിയ കുന്നുകളും താഴ്വരകളും നദീ തടങ്ങളുമൊക്കെ ചേർന്ന ഒരു ഭൂപ്രകൃതി വിഭാഗമാണ് ഈ ഇടനാട് എന്ന് പറയുന്നത്. ഇനി ഇവിടെ കൃഷി ചെയ്യുന്ന വിളകൾ, പ്രധാനമായിട്ടും കൃഷി ചെയ്യുന്നത് എന്തൊക്കെയാണ്? നെല്ല്, തെങ്ങ്, വാഴ, ചേന, റബ്ബർ, കുരുമുളക് ഇങ്ങനെയുള്ളതെല്ലാം കൃഷി ചെയ്യുന്ന ഒരു മേഖലയാണ് ഈ ഇടനാട് എന്ന് പറയുന്നത്. ഇനി അടുത്തതാണ് തീരപ്രദേശം. തീരപ്രദേശം എന്ന് പറഞ്ഞാൽ സമുദ്രനിരപ്പിൽ നിന്നും 7.5 മീറ്റർ വരെ ഉയരമുള്ള പ്രദേശമാണ് തീരപ്രദേശം. സമുദ്രനിരപ്പിൽ നിന്ന് 7.5 മീറ്റർ വരെ ഉയരമുള്ള ഭാഗമാണ് തീരപ്രദേശം. മണൽ നിറഞ്ഞ ഭൂപ്രദേശമാണ് ഈ തീരപ്രദേശം എന്ന് പറയുന്നത്. ഇവിടുത്തെ പ്രധാന കൃഷി എന്തൊക്കെയാണ്? തെങ്ങും നെല്ലുമാണ്. തെങ്ങും നെല്ലുമാണ് പ്രധാന കൃഷി. ഓക്കെ, ഇനി അടുത്തത് കാലാവസ്ഥയെക്കുറിച്ചാണ് പറയുന്നത്. നമുക്കറിയാം കേരളത്തിലെ കാലാവസ്ഥ എന്ന് പറയുന്നത് ഒരു മിതമായ കാലാവസ്ഥയാണ്. ഭയങ്കര ചൂടുമില്ല, ഭയങ്കര തണുപ്പുമില്ല. എന്തുകൊണ്ടാണ് അങ്ങനെ ഭയങ്കര ചൂടും തണുപ്പും ഒന്നും ലഭിക്കാത്തത്? അതിന്റെ കാരണം എന്ന് പറയുന്നത് കടലിന്റെ സാമീപ്യം കൊണ്ടാണ്. അതികഠിനമായ ചൂടോ തണുപ്പോ കേരളത്തിൽ അനുഭവപ്പെടാതിരിക്കാൻ പ്രധാന കാരണം കടലിന്റെ സാമീപ്യമാണ്. ഇനി കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് തെക്കു പടിഞ്ഞാറൻ മൺസൂൺ കാലത്താണ്. റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് എപ്പോഴാണ്? തെക്കു പടിഞ്ഞാറൻ മൺസൂൺ കാലത്താണ്. ഇത് ഏതൊക്കെ പേരിലാണ് അറിയപ്പെടുന്നത്? ഇടവപ്പാതി എന്നും കാലവർഷം എന്നും അറിയപ്പെടുന്നു. തെക്കു പടിഞ്ഞാറൻ മൺസൂൺ കാലം കേരളത്തിൽ അറിയപ്പെടുന്നത് ഇടവപ്പാതി എന്നും കാലവർഷം എന്നുമാണ്. ജൂൺ മാസത്തിലാണ് ഇത് തുടങ്ങുന്നത്. നമ്മൾ സ്കൂളിൽ പോകുന്ന ആ ഒരു സമയത്ത് ജൂൺ മാസത്തിലാണ് ഈ ഒരു മഴ ആരംഭിക്കുന്നത്. അപ്പൊ തെക്കു പടിഞ്ഞാറൻ മൺസൂൺ കാലത്താണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത്. ഇനി വടക്കുകിഴക്കൻ മൺസൂൺ കാലം, അതാണ് കേരളത്തിൽ തുലാവർഷം എന്ന് അറിയപ്പെടുന്നത്. തുലാവർഷം എന്നറിയപ്പെടുന്നത് വടക്കുകിഴക്കൻ മൺസൂൺ കാലമാണ്. ഇടവപ്പാതി എന്നും കാലവർഷം എന്നും അറിയപ്പെടുന്നത് തെക്കു പടിഞ്ഞാറൻ മൺസൂൺ കാലമാണ്. ഈ തുലാവർഷത്തിന്റെ പ്രത്യേകത എന്താണ്? വൈകുന്നേരങ്ങളിലെ ഇടിയോടുകൂടിയ മഴയാണ് തുലാവർഷത്തിന്റെ പ്രത്യേകത. വടക്കുകിഴക്കൻ മൺസൂൺ കാലമാണ് തുലാവർഷം എന്ന് അറിയപ്പെടുന്നത്. ഇനി കേരളത്തിൽ ചെറിയ തണുപ്പ് ആരംഭിക്കുന്നത് ഡിസംബർ മാസത്തോടെയാണ്. അതുപോലെ ഫെബ്രുവരി പകുതിയാകുമ്പോഴത്തേക്കും വേനൽക്കാലം ആരംഭിക്കുന്നു. ഇനി കേരളത്തിലെ നദികളെക്കുറിച്ചാണ് പറയുന്നത്. നമുക്കറിയാം കേരളത്തിലെ നദികളുടെ എണ്ണം എത്രയാണ്? 44 ആണ്. പശ്ചിമഘട്ടത്തിൽ നിന്നും ഉത്ഭവിച്ച് കേരളത്തിലൂടെ ഒഴുകുന്ന നദികളുടെ എണ്ണം എത്രയാണ്? 44 നദികളാണ്. അതിൽ 41 നദികൾ പടിഞ്ഞാറോട്ടൊഴുകുന്നു, 3 നദികൾ കിഴക്കോട്ടൊഴുകുന്നു. കേരളത്തിലാകെ 44 നദികളുണ്ട്. അതിൽ 41 നദികൾ പടിഞ്ഞാറോട്ടൊഴുകുന്നു, 3 നദികൾ കിഴക്കോട്ടൊഴുകുന്നു. ഏതൊക്കെ നദികളാണ് കിഴക്കോട്ടൊഴുകുന്നത്? കബനി, ഭവാനി, പാമ്പാർ. കബനി, ഭവാനി, പാമ്പാർ എന്നീ നദികളാണ് കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന നദികൾ. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്? പെരിയാറാണ്. റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി പെരിയാറാണ്. 244 കിലോമീറ്റർ ആണ് പെരിയാറിന്റെ നീളം. അപ്പൊ കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്? പെരിയാറാണ്. അടുത്തതായിട്ട് ഇവിടെ ഒരു കോളം കൊടുത്തിട്ടുണ്ട്, കൊടുങ്ങരപ്പള്ളം പുഴയെക്കുറിച്ചാണ് പറയുന്നത്. കൊടുങ്ങരപ്പള്ളം പുഴയെക്കുറിച്ച് റീസെന്റ് ആയിട്ട് നടന്ന എക്സാമിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത് തമിഴ്നാട് അതിർത്തിയിലുള്ള പെരുമാൾ മുടിയിൽ നിന്നുമാണ് ഉത്ഭവിക്കുന്നത്. എന്നിട്ട് ഭവാനിപ്പുഴയിൽ, ഭവാനിപ്പുഴ ഏത് ജില്ലയിൽ കൂടെ ഒഴുകുന്നു? പാലക്കാട് ജില്ലയിൽ കൂടെയാണ് ഒഴുകുന്നത്. ഭവാനിപ്പുഴയിൽ എത്തിച്ചേരുന്ന പുഴയാണ് കൊടുങ്ങരപ്പള്ളം പുഴ. തമിഴ്നാട് അതിർത്തിയിലുള്ള പെരുമാൾ മുടിയിൽ നിന്നും ഉത്ഭവിച്ച് ഭവാനിപ്പുഴയിൽ എത്തിച്ചേരുന്ന പുഴ ഏതാണ്? കൊടുങ്ങരപ്പള്ളം പുഴയാണ്. അട്ടപ്പാടിയിലെ പുഴയാണ് കൊടുങ്ങരപ്പള്ളം പുഴ. കാൽനൂറ്റാണ്ടിന് ശേഷം വീണ്ടും പുനർജനിച്ച അട്ടപ്പാടിയിലെ പുഴ ഏതാണെന്ന് ചോദിച്ചാൽ കൊടുങ്ങരപ്പള്ളം പുഴയാണ്. കാൽനൂറ്റാണ്ടിന് ശേഷം വീണ്ടും പുനർജനിച്ച അട്ടപ്പാടിയിലൂടെ ഒഴുകുന്ന പുഴ ഏതാണ്? കൊടുങ്ങരപ്പള്ളം പുഴയാണെന്ന് ഓർത്തിരിക്കുക. ഇനി അടുത്തത് കായലുകളെ കുറിച്ചാണ് പറയുന്നത്.
കടലിനോട് ചേർന്ന് കാണപ്പെടുന്ന വലിയ ജലാശയങ്ങളാണ് കായലുകൾ എന്ന് പറയുന്നത്. കേരളത്തിലെ കായലുകളുടെ എണ്ണം എത്രയാണ്? 34. കേരളത്തിലെ നദികളുടെ എണ്ണം 44, കായലുകളുടെ എണ്ണം 34. കേരളത്തിലെ ഏറ്റവും വലിയ കായൽ ഏതാണ്? വേമ്പനാട്ട് കായലാണ്. എപ്പോഴും ചോദിക്കുന്നതാണ്, വേമ്പനാട്ട് കായൽ ഏതൊക്കെ ജില്ലകളിലായിട്ടാണ് ഉള്ളത്? ആലപ്പുഴ, കോട്ടയം, എറണാകുളം. ഇതും എപ്പോഴും ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. കേരളത്തിലെ ഏറ്റവും വലിയ കായൽ ഏതാണ്? വേമ്പനാട്ട് കായലാണ്. വേമ്പനാട്ട് കായൽ ഏതൊക്കെ ജില്ലകളിലായിട്ടാണ് വ്യാപിച്ചു കിടക്കുന്നത്? ആലപ്പുഴ, കോട്ടയം, എറണാകുളം എന്നീ ജില്ലകളിലായിട്ടാണ് വേമ്പനാട്ട് കായൽ വ്യാപിച്ചു കിടക്കുന്നത്. അടുത്തത് തടാകങ്ങളെ കുറിച്ചാണ് പറയുന്നത്. കരയാൽ ചുറ്റപ്പെട്ട വലിയ ജലാശയങ്ങളാണ് തടാകങ്ങൾ എന്ന് പറയുന്നത്. കരയാൽ ചുറ്റപ്പെട്ട വലിയ ജലാശയങ്ങളാണ് തടാകങ്ങൾ. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ഏതാണ്? ശാസ്താംകോട്ട തടാകമാണ്. റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ഏതാണ്? ശാസ്താംകോട്ട തടാകമാണ്. ശാസ്താംകോട്ട തടാകം സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? കൊല്ലം ജില്ലയിലാണ് ശാസ്താംകോട്ട തടാകം സ്ഥിതി ചെയ്യുന്നത്. കൊല്ലം ജില്ലയിലെ ശാസ്താംകോട്ട തടാകമാണ് സംസ്ഥാനത്തെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം എന്ന് പറയുന്നത്. കേരളത്തിലെ ഏറ്റവും ചെറിയ ശുദ്ധജല തടാകം ഏതാണ്? പൂക്കോടാണ് ഏറ്റവും ചെറിയ ശുദ്ധജല തടാകം. ഇത് സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണെന്നും ചോദിക്കാറുണ്ട്. വയനാട് ജില്ലയിലാണ് പൂക്കോട് തടാകം സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, അടുത്തതായിട്ട് കേരളത്തിലെ കൃഷിയെക്കുറിച്ചും ജനജീവിതത്തെക്കുറിച്ചുമാണ് പറയുന്നത്. നമുക്കറിയാം, കേരളം എന്ന് പറയുന്നത് കാർഷിക പ്രാധാന്യമുള്ള ഒരു സംസ്ഥാനമാണ്. ഇവിടുത്തെ മണ്ണ് എന്ന് പറയുന്നത് വളക്കൂറുള്ള മണ്ണാണ്. അതുപോലെ മഴ ധാരാളമായിട്ട് ലഭിക്കുന്ന പ്രദേശമാണ്. ഇതെല്ലാം കൃഷിക്ക് വളരെ അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യമാണ്. തീരപ്രദേശങ്ങളിലുള്ള പ്രധാനപ്പെട്ട കാർഷിക വിളകൾ ഏതൊക്കെയാണ്? തെങ്ങ്, നെല്ല് എന്നിവയാണ്. തീരപ്രദേശത്തിലെ പ്രധാന കൃഷി എന്ന് പറയുന്നത് തെങ്ങും നെല്ലുമാണ്. ഇനി ഇടനാട്ടിലെ പ്രധാന കാർഷിക വിളകൾ എന്ന് പറയുന്നത് നെല്ല്, തെങ്ങ്, വാഴ, ചേന, ചേമ്പ്, കമുക്, റബ്ബർ, മരച്ചീനി, കാപ്പി, കുരുമുളക്, ഇതെല്ലാമാണ് ഇടനാട് മേഖലയിലുള്ളത്. ഇനി മലനാട്ടിൽ എങ്ങനെയാണ് അവിടുത്തെ കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ തണുപ്പുള്ള കാലാവസ്ഥയാണ്. അതുകൊണ്ട് മലനാട്ടിൽ കൃഷി ചെയ്യുന്നത് തേയില, ഏലം, കുരുമുളക് എന്നിവയാണ്. തേയില, ഏലം, കുരുമുളക് എന്നീ വിളകൾക്ക് ഏറെ അനുയോജ്യമായിട്ടുള്ള ഒരു കാലാവസ്ഥയുള്ളത് എവിടെയാണ്? മലനാട്ടിലാണ്. അടുത്തത് കേരളത്തിലെ ഗതാഗതത്തെക്കുറിച്ച് പറയുന്നുണ്ട്. കേരളത്തിലെ ഓരോ ഭൂപ്രകൃതി വിഭാഗത്തിനും അനുയോജ്യമായിട്ടുള്ള ഗതാഗത മാർഗങ്ങളാണുള്ളത്. നമ്മൾ പറഞ്ഞ മലനാട്, ഇടനാട്, തീരപ്രദേശം, അങ്ങനെ ഓരോ ഭൂപ്രകൃതി വിഭാഗത്തിനും അനുയോജ്യമായിട്ടുള്ള ഗതാഗത മാർഗങ്ങളാണ് ഉള്ളത്. തിരുവനന്തപുരം മുതൽ ഹോസ്ദുർഗ് വരെ നീളുന്ന ജലപാത നമുക്കുണ്ട്. തീരപ്രദേശത്ത് ജലഗതാഗത മാർഗത്തിനാണ് കൂടുതൽ പ്രാധാന്യമുള്ളത്. ഇടനാട്ടിലും മലനാട്ടിലും ആണെങ്കിൽ എന്താണ്? റോഡ് ഗതാഗതമാണ് കൂടുതലായിട്ടും ഇടനാട്ടിലും മലനാട്ടിലും ഉള്ളത്. ഇനി അന്താരാഷ്ട്ര വിമാനത്താവളങ്ങൾ, തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട് ഇവിടെയൊക്കെയുള്ള അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളിൽ നിന്നും ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലേക്കും നിരവധി വിദേശ രാജ്യങ്ങളിലേക്കും വിമാന സർവീസുകളും ഉണ്ട്. കേരളത്തിലെ റെയിൽപാതകൾ ഇല്ലാത്ത ജില്ലകൾ ഏതൊക്കെയാണെന്ന് എപ്പോഴും ചോദിക്കാറുണ്ട്. രണ്ട് ജില്ലകളിലാണ് റെയിൽപാതകൾ ഇല്ലാത്ത. ഏതൊക്കെയാണ്? ഇടുക്കി ജില്ലയും അതുപോലെ വയനാട് ജില്ലയും. കേരളത്തിലെ റെയിൽപാതകൾ ഇല്ലാത്ത രണ്ട് ജില്ലകളാണുള്ളത് ഏതൊക്കെയാണ്? ഇടുക്കിയും വയനാടുമാണ് ഉള്ളത്. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ചാപ്റ്ററിലുള്ളത്. വളരെ സിമ്പിളായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും താങ്ക് യു.